ഹായ് ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്. ഞാൻ അജയ്. ഇന്ന് വെച്ചാൽ നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇതുകൊണ്ടല്ലേ വെള്ളം കയറിയിട്ട് ഇവിടെ മുഴുവൻ ചള്ളയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതെല്ലാം ഏക്കലൊക്കെ കയറി ഇതൊന്നും ഉണങ്ങിയില്ല. അതൊന്നും ഇച്ചിരി റിസ്ക് കയറിയാണ് നടക്കാനൊക്കെ. എന്തായാലും നൈറ്റ് നേരെ ഒന്ന് ചൂണ്ടിടാമെന്ന് വെച്ചാൽ നൈറ്റ് ഫിഷിങ് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. വാള കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് വന്നേക്കുന്നത്. കിട്ടിയില്ല, കിട്ടുന്നിടം വരെ നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ എന്ന് വേണേൽ പറയാം. സൈറ്റാണ് നമ്മൾ കട്ടലയൊക്കെ പിടിച്ച സൈറ്റൊക്കെയാണ്. ചെക്കലൊക്കെ അടിഞ്ഞ് നല്ല ഒഴുക്കടിച്ച് തിട്ട ഇടിഞ്ഞ് ആകെ പ്രശ്നമായിട്ട് കിടക്കുക. എന്തായാലും നമുക്ക് നോക്കാം എന്തായാലും കിട്ടുമെന്ന്. വെള്ളം ചെറിയൊരു കലക്കലുണ്ട്. ഇവിടെ ഒരു മരമൊക്കെ വീണ് കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ബൈറ്റ് വേറൊന്നുമല്ല, കോഴിക്കോടിലാണ് എടുത്തേക്കുന്നത്. ഇന്ന് 2 വെപ്പണം. ഒന്ന് ഏറിയുണ്ടുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ സ്റ്റിക്കും ഉണ്ട്. ചെറിയ സ്റ്റിക്കിലെ കുറുവയൊക്കെ കാണും, ചെറിയ ഹുക്കും ഉണ്ട്. അത് എറിഞ്ഞിട്ടിരിക്കാം. ഇത് വാളയ്ക്ക് എറിഞ്ഞിട്ടിരിക്കും. ലക്കുണ്ടോ നോക്കാം. വാളയൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഞാൻ ഇട്ടേക്കുന്നത് വലിയ ഹുക്കാണ്, ഷാർപ്പ് ഹുക്കാണ്. കോഴിക്കുടലാണ്. ദൂരമൊന്നും അറിയുന്നില്ല, ഒഴുക്കായോണ്ട് കിടന്നാൽ മതി. കൂടെ നമുക്ക് സെറ്റ് ചെയ്യണം. വാള കണ്ട് ഡേ 1 സ്റ്റാർട്ട്. ഡേ ഫസ്റ്റിലൊരു കുറുവയെ കിട്ടി, നാടൻ കുറുവയാണ്. പക്ഷേ ഇത് ചൂണ്ട വലിച്ച് കരയ്ക്ക് പെട്ടെന്ന് കരയ്ക്ക് കയറ്റിക്കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കരയ്ക്കതിന് ശേഷമുള്ളതാണ്. അപ്പോൾ നമ്മുടെ വാള ഫിഷിങ് സെക്കൻഡ് ഡേ കണ്ടിന്യൂസ് ആണ്. ചൂണ്ട 3 റെഡിയാക്കി ഇട്ടേക്കാണ്. ഇവിടെ മറ്റേ കുറുവാപ്പലിൽ ആദ്യം ഇതൊക്കെ പിടിക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അവന്മാർക്ക് കുറച്ച് മീനെ കിട്ടി. കൂരലും അത് ഇതുമൊക്കെയാണ്, കുറുവയും കൂരലും അത് ഇതൊക്കെ. അപ്പോൾ നോക്കാം ഇന്നെന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ചൂണ്ട 3 ഇട്ടിട്ടുണ്ട്. നല്ല കനത്തി തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്. വാളവെല്ലാം വരുമോ എന്നറിയണം. ഇന്നലെ നല്ല കൊത്തുണ്ടായിരുന്നു, ഭയങ്കര കൊത്തുണ്ടായിരുന്നു. നൂലൊക്കെ കിടന്ന് ഭയങ്കര ചാടുമായിരുന്നു. പക്ഷേ സന്ധ്യയായപ്പോഴത്തേനും കൊതുകെല്ലാം കൂടെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് പൊതിഞ്ഞു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇട്ടിട്ട് ഓടുകയായിരുന്നു. ഇന്നിപ്പോൾ ഓഡോമാക്സൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പം ആ കൊതുകൊന്നും നമ്മളെ ഇന്ന് ആക്രമിച്ചാൽ നമുക്ക് തിരിച്ചാക്രമിക്കും. എന്തായാലും ഇന്ന് നൈറ്റിട്ട് നമ്മൾ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇല്ലേ നമ്മൾ നാളെ കണ്ടിന്യൂ. ചെറിയ ചെമ്പല്ലി, അതുകൊണ്ട് വല വല്ലതും ഉണ്ടോടാ?
എല്ലാം അതേ കയറി തുടങ്ങി. ചപ്പയിട്ട് ഇനി വലിച്ച മീനായിട്ട് വലിക്കും, ചപ്പയിട്ട് വലിക്കും. അതിസാഹസികമായ പരിപാടിയൊക്കെ അതിൻ്റെ ഉണ്ട്. അത് പാളി. രണ്ടാമത്തെ നൂലായിട്ട് വലിക്കല്ലേ. ഇത് ആ കമ്പ ആ വരത്തില്ല വലിച്ച മുളങ്കമ്പ അത് വലിച്ചിട്ടേ. ഇല്ല ഇല്ല, കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കാമെങ്കിൽ പിടി. അനന്തൻ്റെ സാഹസികത നീന്തി ഏതേ കിടപ്പുണ്ട് കാണാം. ഇല്ല ഇല്ല, മുള ഏതാണ്ട് കിടക്കും. ആ കൗട്ട ഉണ്ടോ? കൗട്ട ചപ്പയിട്ട് അല്ലാത്തപ്പോ എവിടെ കണ്ടാലും ഉടക്കാം. നീ അത് കൈയിട്ട് പിടിക്കാനുള്ളതാ. അങ്ങോട്ട് ഇറങ്ങി ഒന്ന് തള്ളുള്ള അങ്ങോട്ട് ഇറങ്ങി. ഞാനിറങ്ങിയ മീൻ പോകും. അങ്ങനെ ചുമ്മാ തന്നെ ഇവൻ ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മീൻ കിട്ടും. ഇവന് ഒരു ഞങ്ങൾ വെള്ളത്തിൽ ചവിട്ടി ഒത്തുപോലെ ചെമ്പല്ലേ വിട്ട് അവൻ ചെമ്പല്ലി എന്ത് വാദം ചെയ്താവും അങ്ങ് വിഴുങ്ങി. ഒരു കിലോ റേഞ്ചിലുള്ള രേട്ടൻ. സൈസ് ഏട്ട. മക്കളെ കുറച്ചതിനായിട്ട് ഇവനെ നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷൻ സന്ധ്യയ്ക്ക് ഊരലുണ്ട്, ചെറിയ തൂളിയുണ്ട്, ചെമ്പല്ലിയുണ്ട്, പോയിട്ട് ഒരായിട്ട് കിട്ടിയ ഏട്ടയുണ്ട്. നമ്മുടെ ഡേ 3 സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇന്നും കോഴിക്കോടിലാണ് മത്തി എടുത്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നോക്കാം. ഡേ 3 കഴിഞ്ഞു. നമുക്ക് കാര്യമായിട്ടൊന്നും തടഞ്ഞില്ല. ഡേ 3 നല്ല കൊത്തുണ്ടായിരുന്നു, പക്ഷേ മീനൊന്നും അങ്ങോട്ട് കുക്കായില്ല. പിന്നെന്തായാലും ഒരുപാട് നൈറ്റായി പോവുക. അപ്പം അടുത്ത ദിവസം വീണ്ടും നമുക്ക് ഒന്ന് ട്രൈ ചെയ്യാം. എന്തായാലും ഇന്ന് മാളെ പിടിച്ചിട്ടേ നമ്മളിവിടുന്ന് കയറത്തുള്ളൂ. അപ്പം അടുത്ത ദിവസം കാണാം. അപ്പം നമ്മുടെ 4ാമത്തെ ദിവസം ഫിഷിങ്. അതുകൊണ്ട് വെള്ളം ഇന്നലത്തെ മഴയുടെ ഭയങ്കരമായിട്ട് കലങ്ങി മറിഞ്ഞു ഒരു പരിപാടി. ഇന്നലെ വലിയ ഒരു പരല് പോലും അടിച്ചില്ല, വളരെ ശോകമായിരുന്നു 3ാമത്തെ ദിവസം. അപ്പോൾ ഇന്ന് 4ാമത്തെ ദിവസം നമുക്ക് തുടങ്ങാം. ഇന്ന് അനന്തുമുണ്ട്, ഞാനുമുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റേ വലിയ ചൂണ്ടയാണ്ട് കണ്ടുപോകാൻ മീനൊന്നും കുത്തുന്നുള്ള ഒന്നും അടിച്ചില്ല. അതുകൊണ്ട് ഇന്ന് ചെറിയ ചൂണ്ട എടുത്തിട്ടുണ്ട്. 2 ചൂണ്ട. ഇതിപ്പോൾ വലിയ മീന് വേണ്ടി വലിയ ഹൂക്കുണ്ട്, നമുക്ക് ചെറിയ മീന് വേണ്ടി ചെറുതുണ്ട്. കഴിഞ്ഞ ദിവസം ഏട്ടയൊക്കെ ഭയങ്കരമായിട്ട് കുത്തി അങ്ങ് പറിക്കുകയായിരുന്നു, പക്ഷേ വലിയ ഹുക്കായതുകൊണ്ട് ഉടക്കിയില്ല. ഇന്ന് 2 എണ്ണം
കണ്ണടം വെച്ച് കാണാൻ പോവാം. വെള്ളം നല്ല ഇതായിട്ട് കലങ്ങി കിടക്കുന്നുണ്ട്. വലിയ മീനൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്, കലക്കുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും കോഴി വേസ്റ്റ് ഓർത്ത് എറിഞ്ഞില്ല. നമ്മുടെ ലക്ക് ഇന്നാണോ എന്നാണോ എന്നറിയത്തില്ല. എന്നാലും നമ്മൾ വാളെ പിടിച്ചിട്ട് നൈറ്റ് ഫിഷിങ് സ്റ്റോപ്പ് ചെയ്തു. വാളയെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ നിറച്ചങ്ങ് തീറ്റ കോർത്തിടും. തീറ്റ കുറഞ്ഞു പോകേണ്ടൊന്നും പിടിക്കാതിരിക്കും. റെഡി. ഏട്ടയ്ക്കുള്ള ചെറിയ ഏട്ടെന്ന് വെച്ചാൽ മഞ്ഞക്കുരിക്ക് വേണ്ടി ചെറിയ കൊണ്ടാണ്. ഇപ്പോൾ 2 യൂണ്ട് ഞാൻ കയറ്റിയിട്ടുണ്ട്. ഈ സ്പൂളായതുകൊണ്ട് ഇത് നമുക്ക് സൗകര്യമാണ്. ഇപ്പം ഇനി ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് ഇതേ തന്നെ അറിയാം. അധികം ദൂരം എറിയണ്ടായി ഇതേ തന്നെ ഇത് നമുക്ക് കാസ്റ്റ് ചെയ്യാം. ലൈന് അഴിച്ച് താഴെ ഒന്നും വേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അധികം ദൂരം പോകണ്ട. ഇതൊരു കറക്കലാണ്, ആ കറക്കിൽ കിടന്നാൽ അത് മതിയാവും. അതിനോട് സെറ്റ് ചെയ്ത് നമുക്ക് മീൻ സ്ട്രൈക്ക് ചെയ്യുന്നത് നോക്കാം. കഴിഞ്ഞ ദിവസമൊക്കെ അത്യാവശ്യം നല്ല സ്ട്രൈക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് വലിയ ഹുക്കായതുകൊണ്ടായിരിക്കും. ഏറ്റവും വലിയ ഏട്ടയൊക്കെ പക്ഷേ ഹുക്കായില്ല. ഓക്കെ, മീൻ അടിക്കുന്ന വെയിറ്റ് അടുപ്പിച്ച് പിടിച്ച് അവൻ എനിക്ക് എൻ്റെ വയറിനെ കയറി പിടിക്കും. ഇത് ചപ്പ് വലിച്ച് കയറ്റുന്നതുകൊണ്ട് വലിച്ച് കയറ്റിക്കൊണ്ട് ആ സമയത്ത് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അപ്പാന്ന് കരുതി. അതുകൊണ്ട് കരയ്ക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് സാധനം കണ്ടത്. ഫോർ ഫിഷിങ് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ രാത്രി ഒരുപാട് വൈകി, മീനൊന്നും അങ്ങനെ അടിക്കുന്നില്ല. ഏട്ടയൊക്കെ കൊത്തുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നിർത്തിയിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് വൈകും. എന്തായാലും നമ്മൾ വാള പിടിക്കുന്നിടം വരെ നമ്മുടെ നൈറ്റ് ഫിഷിങ് തുടരും. കഴിഞ്ഞ ദിവസമൊക്കെ ഏട്ടയും അതുപോലെ തന്നെ കൊഞ്ചും അതും ഇതൊക്കെ കിട്ടിയായിരുന്നു. ഇനിയിപ്പം അടുത്ത ദിവസം വീണ്ടും വന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. വാള കിട്ടുന്നിടം വരെ എന്തായാലും നമ്മൾ നൈറ്റ് ഫിഷിങ് തുടരും. അപ്പോൾ ഇത് പല പാർട്ടായിട്ട് ഇടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നൈറ്റ് ഫിഷിങ് പല പാർട്ടായിട്ട്. അപ്പോൾ എന്നും നമുക്ക് ബമ്പർ അടിക്കത്തില്ലല്ലോ, ബമ്പർ വല്ലപ്പോഴും അല്ലേ അടിക്കത്തുള്ളൂ. അതുപോലെ ചെറിയ ചെറിയ മീനുകൾ, അതായത് ഏട്ട അങ്ങനെയുള്ള ഇതുകൾ ഇടയ്ക്ക് ബോണസായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് അത് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് നമ്മൾ അടുത്ത് തന്നെ കാണും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരും സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോഴാണ് നമ്മുടെ ചാനൽ വിജയമാവുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ പുതിയ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി
നമ്മുടെ ബെൽ ബട്ടനോട് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പുതിയ നമ്മുടെ അപ്ലോഡുകൾ അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും